സോ നമ്മളിവിടെ വെച്ചായിരുന്നു നിർത്തിയത്. ഇനി നമുക്ക് തുടങ്ങാം. നമ്മുടെ ഇലക്ട്രിക് പോക്കിമോൻ ജിമ്മും ജയിച്ചു. ഇനി നമുക്ക് പോകേണ്ട വഴി കാരണം നമുക്ക് ആദ്യം നമ്മുടെ പോക്കിമോന് ഫ്ലാഷ് പറഞ്ഞൊരിതുണ്ട്. അത് എടുത്തതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് ഒരു സ്ഥലമുണ്ട് അവിടെ കൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ പോയാൽ നമുക്ക് ഫുള്ളും ഇരുട്ടാവും. ബാഗ് റിപ്ലൈ എടുത്തില്ലേ? ഓഹോ, റിപ്പില് വേണം. അപ്പോൾ നമുക്കതെടുക്കാം. റിപ്പില് വേണം. അതെന്താ അറിയാത്തവർക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. റിപ്പിലുണ്ടെങ്കിൽ നമുക്ക് ഈ പോക്കിമോന് കുറേ ഉണ്ടാവാതിരിക്കുള്ളൂ. കുറേ ഉണ്ടെങ്കിൽ വേറെ ബോറാണ്. അപ്പോൾ കുറേ പോക്കിമോൻസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാണ് റിപ്പില്. ഇതൊരു 13 12. ഓക്കെ, ഒരു 13 വാങ്ങിക്കണേ. ഓക്കെ, ഇനി നമുക്ക് പീക്കാച്ചുവിനെ പിടിക്കണം. പീക്കാച്ചുവിനെ പിടിച്ചാലേ നമുക്ക് ഫ്ലാഷ് പറഞ്ഞ ഒരു മൂവ് ഉണ്ട്, അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് നമ്മൾ ബാഗിൽ പോവുക പിന്നെ യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഇങ്ങനെ ഇപ്പോൾ നോക്കൊരു പോക്കിമോന് നമ്മളെ അടുത്തേക്ക് വരില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അത് യൂസ് ചെയ്താൽ ഒരു പോക്കിമോൻ നമ്മുടെ അടുത്തേക്ക് വരില്ല. നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇങ്ങനെ പോയതിൻ്റെ ശേഷം റീപ്പിലിൻ്റെ ഫാബിൽ കഴിഞ്ഞു. ഇനി നമുക്കൊന്നും കൂടി യൂസ് ചെയ്യാം റീപ്പിൽ. ഓക്കെ, നമ്മൾ ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഇവിടെ നിന്നാണ് കിട്ടുക തോന്നുന്നു. ചോദിച്ചു നോക്കാം. അല്ല, ഇപ്പോൾ ഇയാളെ കയ്യിൽ നിന്ന് കിട്ടുക തോന്നുന്നു. നമുക്ക് കുറച്ച് പോക്കിമോനെ പിടിച്ചാലേ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ചുരുങ്ങിയത് ഒരു 7 പോക്കിമോനെങ്കിലും വേണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് കുറച്ച് പോക്കിമോനെ പിടിക്കാം. അപ്പോൾ കട്ട യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് അതിനെ വേണ്ട കേട്ടോ. അതുകൊണ്ട് സ്വതന്ത്രമാക്കാം കേട്ടോ. അതിനെ റിലീസ് ചെയ്യുക. ഓക്കെ, ഇവിടെ കുറേ ബഗ് ടൈപ്പ് പോക്കിമോൻ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, കാക്കൂണ ഇതിന് വേണമെങ്കിൽ പിടിച്ചോളൂ. ഓക്കെ, നമുക്കൊരു പീക്കാച്ചിനെ കിട്ടിക്കണേ. അപ്പോൾ ഇതാകെ ഒന്നുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. ചെറിയൊരു ഇത് പറ്റിയാൽ മതി, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകും. നോക്കി വേണം കളിക്കാൻ. ഓക്കെ, സൂപ്പർ എഫക്റ്റീവ് അല്ലേ? ലെങ്തി ആക്കി എടുക്കുക പോക്കിമോൻ. പീക്കാച്ചിന് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞാലേ നമുക്ക് പോക്കിബോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് പോക്കിബോളൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, പീക്കാച്ചിന് കിട്ടി. ഇനി ഇത്ര മതി. ഇനിയിപ്പോൾ നമുക്ക് അകപ്പാട് എത്ര പോക്കിമോൻ കിട്ടി? നിക്ക് നെയിം ഒന്നും കൊടുക്കില്ല. എത്ര പോക്കിമോൻ കിട്ടി? ഒരു പോക്കിമോനും കൂടി വേണം. അതിനുള്ള ഇത് വേണം. ഏത്? ഇനി അടിയിലേക്ക് പോവാം. അവിടുന്ന് നമുക്ക് പോക്കിമാർട്ട് ഉണ്ടാവും. അവിടെ പോയിട്ട് പോക്കിബോൾസ് കുറച്ച് വാങ്ങണം. 5 മിനിറ്റായി. ഞാൻ ഫ്ലാഷ് വരെ എത്തിച്ച് മറ്റേ ടൗണും കൂടി കാണിക്കാൻ വിചാരിച്ചായിരുന്നു. അത് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അഞ്ച് പോക്കിബോൾ വാങ്ങിക്കണേ. ഓക്കെ,
ഇവിടുന്ന് കുറച്ച് ഒരു പോക്കിമാനായിട്ട് പിടിക്കണം. PG ഓൾറെഡി ഉണ്ട്, എന്നാലും PGനെ ഒന്നുകൂടി പിടിക്കുക. അത് തികയ്ക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാലും നമുക്ക് മറ്റേ ഫ്ലാഷ് കിട്ടുള്ളൂ. അപ്പോൾ പണ്ടാണ് ഒക്കെ പോയിസണായി. എന്തായാലും ഇനി കിട്ടുന്നുണ്ടാവും. ദിസ് ഈസ് വെരി ബാഡ്. ഓക്കെ, അതിന് കിട്ടിയിട്ടുണ്ട്. ഗ്ലിച്ചിങ് വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ PG മറ്റേ ഇതായതുകൊണ്ടാണ്. ഏതായതുകൊണ്ടാണെന്ന് പോയിസൺ PG ഫെയിൽഡായിന്ന്. ഓക്കെ, ഇതിനൊക്കെ കാരണം ഞാൻ തന്നെയാണ്. ഇനി നമുക്ക് ഇയാളെ ഒന്ന് ഫ്ലാഷ് കിട്ടുമോ നോക്കാം. അങ്ങനെ ആ HM കിട്ടിക്കണേ. ഓക്കെ, HM കിട്ടിക്കണേ. ഇനി എന്ത് കഷ്ടമാണ് ഇത്. കുറേ ലെങ്ത് ആക്കണേ. ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയിട്ടോ. ഓക്കെ, അല്ലെങ്കിൽ സ്പീഡാക്കും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. നമുക്ക് ചുരുങ്ങിയതൊരു 10 പോക്കിമോൻസിനെ പിടിക്കണം, എന്നാലേ പ്രത്യേകിച്ച് കാര്യമുള്ളൂ. ഇപ്പം നമ്മൾ ഇവിടെ എത്തിയില്ലേ. ഇനി കുറച്ച് പോക്കിമോനൊക്കെ നമ്മൾ PGനെ റിലീസ് ചെയ്യാനായിരുന്നു. അത് നമുക്ക് പോക്കിമോൻ സെൻ്ററിൽ പോയിട്ട് റിലീസ് ചെയ്യണം. നമുക്ക് ആകപ്പാടെ പിക്കാച്ചുവിനെ മാത്രം മതി. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ റിലീസ് ചെയ്യാം. അതും കൂടി ചെയ്ത് അതിനെ നിർത്തി. ഇനി ബാക്കിയോ ഞാൻ അടുത്ത എപ്പിസോഡായിട്ടാണ് വിടുക. അപ്പം ഇത് വെച്ചോ, ഇനി ഞങ്ങൾ വിളിക്കുമ്പോ വിളിക്കണ്ട്. അപ്പോ വരുമ്പോൾ പോകണം. ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി പോക്കിമോൻ സെൻ്ററിൽ പോയിട്ട് എല്ലാ പോക്കിമോനെ ഒന്ന് ഉഷാറാക്കണം. ഇനി ഫ്ലാഷ് പറഞ്ഞതില്ലേ, അത് പിക്കാച്ചുവിനെ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് ഇത് നിൽക്കുക, ബാഗിൽ പോവാം, ഓപ്പൺ ചെയ്യാം, ഫ്ലാഷ് യൂസ് ചെയ്യാം. ബൾബസോറിനെ ആക്കാൻ പറ്റുമെന്നില്ലേ, ഞാൻ ഓർത്തില്ല. സാറില്ല, എന്തെങ്കിലും പിക്കാച്ചുവിനെ വേണ്ട, അല്ല ഇതിനെ വേണ്ട, പിക്കാച്ചുവിനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കാം. പിക്കാച്ചു പഠിച്ചു. അപ്പോൾ നമുക്കിനി ഇത് വരുള്ളൂ. ഓക്കെ, താങ്ക്സ്.